ഹരേ കൃഷ്ണ മാതാജി. പറയോ. എനിക്ക് വീട്ടിലേക്ക് പോവാ, മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എക്സാം കഴിഞ്ഞിട്ട് പോകണം. അപ്പൊ ലീവ് വേണമായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ലാസ്റ്റ് നോക്കാം അല്ലെ വിഷ്ണുപ്രിയ മാതാജി? ജയമാതാജിക്ക് പോണോന്ന് പറഞ്ഞില്ലേ മാതാജി? ശരിയാ. അമ്മയും കൊണ്ട് പോകണം. മതിയോ? ആയിക്കോട്ടെ. അഡ്മിൻ അയച്ചു കൊടുത്താൽ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്താ പഠിച്ച ഇപ്പോ വിദ്യ അവിദ്യ അതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള മെറ്റീരിയൽ നോളജ് എന്ന് പറയും. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ്. ഇന്ന് കുറച്ചു പേരെ വന്നിട്ടുള്ളൂ. പരീക്ഷ എന്ന് പറഞ്ഞപ്പോ പലരും മുടങ്ങിയാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഇന്നത്തെ മന്ത്രം, ശരിയായ ജ്ഞാനം നൽകുന്നത് ആരാണ്? ഗുരു, ശാസ്ത്രം, അതൊക്കെയാണ്. അതിൽ നിന്നൊക്കെയാ നമുക്ക് ശരിയായ ജ്ഞാനം ലഭിക്കുക അല്ലെ. സ്വന്തം ഇന്ദ്രിയങ്ങളുടെ മേലൊക്കെ നിയന്ത്രണം ഉണ്ടായിരിക്കണം ഓരോരുത്തർക്കും. അയാളെയാണ് വിവേകി എന്ന് പറയാം. ഭക്തിയില് പെട്ടെന്ന് ശ്രേയസ് അങ്ങനെയുള്ളവർക്ക് കൈവരും. 10ാമത്തെ മന്ത്രം, അന്യദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് വിചചക്ഷിരേ. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ടൈപ്പ് ഫലമാണ് ലഭിക്കുക എന്നുണ്ടെങ്കിൽ അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫലമാണ് സിദ്ധിക്കുന്നത് അല്ലെ. റിസൾട്ട് രണ്ടിന്റെയും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ വിവേകികള് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇപ്പോ പ്രഭുപാദ് ഭഗവത്ഗീതയുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് 13ാമത്തെ പുരുഷ പ്രകൃതി ജ്ഞാനം ജ്ഞേയം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തില് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അമാനിത്വം അദംഭിത്വ അഹിംസ ക്ഷാന്തിരാർജവം എന്നൊക്കെ ആ ജ്ഞാനത്തിന്റെ ഗുണങ്ങളെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, 19 എണ്ണം. അപ്പൊ അതുപോലെ ഇവിടെ ഭഗവത്ഗീതയുടെ 13ാം അധ്യായത്തിൽ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം അല്ലെ. സദ്ഗുണ സമ്പന്നനാവണം അല്ലെ. ദുർഗുണങ്ങളെയൊക്കെ മാറ്റിക്കളയണം. എന്നിട്ടോ മറ്റുള്ളവരെയൊക്കെ ആദരിക്കാൻ പഠിക്കണം അല്ലെ. ഒരു ജ്ഞാനി സമഭാവനയോടെ എല്ലാവരെയും ഒരേപോലെ അല്ലെ, ആ സ്പിരിച്വൽ സ്പാർക്ക് എല്ലാവരുടെ ഉള്ളിലും ദർശിക്കുന്നുണ്ട്. അതുപോലെ വേണം. ഒരാൾ ഗുണവാനായി തീരണം, മറ്റുള്ളവരെ ആദരിക്കണം. പിന്നെയോ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മത അനുയായിയായി സ്വയം അഭിമാനിക്കരുത്. ഇപ്പൊ പേരൊക്കെ കിട്ടാൻ, ഞാൻ വലിയ ഭക്തനാണ് എന്ന് കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് മാത്രം ഈ ഭഗവത് സേവനം ചെയ്യുന്ന, ആത്മാർത്ഥതയില്ലാതെ ചെയ്യുന്ന, പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്നത് ശരിയല്ല. സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്നതിനുള്ള നിമിത്തമാവരുത്. ഒരാളെ പ്രകോപിപ്പിക്കുന്ന തരത്തില് അല്ലെങ്കിൽ ഉത്കണ്ഠാകുലനാക്കുന്ന തരത്തിലൊന്നും നമ്മൾ വാക്കുകൾ ഉപയോഗിക്കരുത്, നമ്മൾ സംസാരിക്കരുത്, സംഭാഷണം ചെയ്യരുത്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം അല്ലെ. നല്ലൊരു ഭക്തൻ, ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്തനാവണമെങ്കിൽ എങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഒരു ഭക്തൻ മറ്റുള്ളവരുടെ പ്രകോപനത്താൽ ഒന്നും പ്രകോപിതനാവില്ല അല്ലെ, ക്രോധിതനാവില്ല, ക്ഷമയുണ്ടായിരിക്കും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം അല്ലെ. ആർജവത്തോടെ എല്ലാവരുമായിട്ട് ഇടപഴകണം അല്ലെ. സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കുക, അല്ലെങ്കിൽ സുതാര്യത ഉണ്ടാവുക അല്ലെ, ഒന്നും ഒളിച്ചു വെക്കാതെ.
അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. അന്ന് ശാസ്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ, നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കാൻ ഒരു ആചാര്യന്റെ സഹായം കൂടിയേ തീരൂ. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, വിദ്യാവിനയ അല്ല, വേറെയാണല്ലോ, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി ദേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. പരമസത്യത്തെ കണ്ടറിഞ്ഞ ഒരു ആചാര്യനെ നമ്മൾ സ്വീകരിക്കണം, വിനയത്തോടെ സേവനം ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയണം എന്ന്. അതാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ സാധനാ ഭക്തിയെ കുറിച്ചൊക്കെ ഉപദേശാമൃതത്തിൽ പഠിച്ചതാണ് അല്ലെ. അപ്പൊ ആത്മസാക്ഷി കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല മാതാജി. മാതാജി നെറ്റ് പോയതായിരിക്കും. മാതാജി ഉണ്ട്, മ്യൂട്ടും അല്ല. ഹരേ കൃഷ്ണ. അതെ, ലാപ്ടോപ്പ് റീബൂട്ടായി. ഒരു മിനിറ്റ്. കേട്ടില്ലായിരുന്നു. കേൾക്കാമോ? ഇപ്പൊ കേക്കാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് 4ാമത്തെ പോയിന്റിലേക്ക് വന്നു. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. പിന്നെ എന്താ, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. പിന്നെ 6ാമത്തെ, അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസ്യനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം എന്ന് പറഞ്ഞു. 7, ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ച നിയമനിബന്ധനകൾ അനുസരിക്കണം. 8, വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. ശാസ്ത്രം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ആ ഭഗവത് സേവന നിരതനായ അതില് ദൃഢത ഉണ്ടാവണം. വായിക്കണോ മാതാജി? ഹരേ കൃഷ്ണ. അങ്ങനെ ഉറച്ചു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം അല്ലെ. ഭക്തി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളോ സംഗതികളോ ഒക്കെ ഒഴിവാക്കണം. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞൊന്നും ഒരാൾ സ്വീകരിക്കരുത് അല്ലെ. തനിക്കായി നീക്കിവെക്കപ്പെട്ടവ മാത്രം സ്വീകരിക്കണം എന്ന് 1ാമത്തെ മന്ത്രത്തിലും നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന്, ശരീര നിവൃത്തിക്ക് ആവശ്യമായത് മാത്രം തന്നെ സ്വീകരിക്കാവൂ. പിന്നെന്താ, സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത് അല്ലെ. ഇവിടെയുള്ളത് എല്ലാം ഈശാവാസ്യമിതം സർവം. ഇവിടെയുള്ളതൊക്കെ ആരുടെയാണ്? ഭഗവാന്റെയാണ് അല്ലെ. ഇപ്പോ നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. പിന്നെയോ, ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി വെക്കരുത്. പിന്നെ ശാസനങ്ങൾക്കധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. ഭൗതികമായിട്ടുള്ളതൊന്നിലും അത്യാസക്തരാവരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ് അല്ലെ. സന്തോഷം വരുമ്പോ
കൂടുതൽ തുള്ളിച്ചാടുക, അല്ലെങ്കിൽ ഖേദം വരുമ്പോൾ ആകെ തകർന്നു പോവുക. അങ്ങനെ സമഭാവനയോടെ എല്ലാം ഡീൽ ചെയ്യണം. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ഇപ്പോൾ ഭഗവാന്റെ ഭക്തനാവുക അല്ലേ, അതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള നമുക്ക് ഈ മനുഷ്യജന്മത്തില് നേടാനുള്ള അമൂല്യമായ സ്വത്ത്. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചി ഉണ്ടാവുക. ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തി ഉണ്ടാവണം അല്ലെ. ദുർജന സംസർഗം, ജനസംഘം അതൊക്കെ ഒഴിവാക്കണം. ഭക്തി വളരുന്നതിന് അനുകൂലമായ ചുറ്റുപാടില് ഏകാന്തതയില് ഒക്കെ വസിക്കാൻ താല്പര്യം ഉണ്ടാവണം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇപ്പോ എന്നെ ഹോസ്റ്റ് ആക്കോ പ്രീതി മാതാജി. അങ്ങനെ ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും. ഹരേ കൃഷ്ണ മാതാജി. ആ, എനിക്ക് അറിയില്ല മാതാജി എങ്ങനെയാണെന്ന്. അവിടെ 3 പേരിന്റെ നേരെ 3 ഡോട്ട് കാണുന്നില്ലേ? ഒരു മിനിറ്റ് മാതാജി. കണ്ടു മാതാജി. അതില് ടിക്ക് ചെയ്യുമ്പോ ഇങ്ങനെ കാണും ഹോസ്റ്റ് ആണെന്ന്, ഹോസ്റ്റ് ആക്കണമെന്ന്. അപ്പൊ എന്നെ ഹോസ്റ്റ് ആക്കൂ. ഇല്ല മാതാജി, അതെനിക്ക് വന്നത് മ്യൂട്ട് ആളെന്താണ് വന്നത്. എന്താ മ്യൂട്ട് ഓൾ എന്നാണ് എനിക്ക് വന്നത്. അതില്ല ഞാൻ ക്ലിക്ക് ചെയ്ത്. എന്നാ ശോഭന മാതാജിക്ക് പറ്റുമോ? വിഷ്ണുപ്രിയ മാതാജിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഹോസ്റ്റ് മാതാജി ആക്കി. ആ, ശരി, ഓക്കെ, താങ്ക് യു. ഓക്കെ മാതാജി. അപ്പോ നമ്മൾ എന്താ പഠിച്ച ഗുണങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കണേ അല്ലേ. കമ്പ്യൂട്ടർ കൂട്ടായിട്ടാണ്. ഷെയർ വന്നില്ല. വന്നില്ല, കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ വരുന്നു. PDF ഒന്ന് വന്നതേ ഉള്ളൂ. എല്ലാം പോയില്ല. ഞാൻ ആദ്യം എടുത്തോണ്ട് വരണം. ഇപ്പൊ നമ്മള് 10 അല്ലേ എടുക്കണേ? 10. വന്നു 10 വന്നു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആത്മീയ ജ്ഞാനം അനശ്വരമാണ്. അത് ഭൗതിക ജ്ഞാനം ഈ ജന്മത്തിൽ മാത്രം ഉള്ളതാണ് അല്ലേ. അങ്ങനെ ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഉത്സുകരാവണം. ബ്രഹ്മജിജ്ഞാസ ഉണ്ടായിരിക്കണം ഓരോരുത്തർക്കും. എവിടെ അവസാനിക്കുന്നേ? ആത്മീയ സംസ്കാരം വളരുന്നതിന് ഇത് കഴിഞ്ഞു. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ടെക്സ്റ്റിലുള്ളത് അതേപോലെ തന്നെയാണ് സ്ലൈഡിലും ഉള്ളത്. ഈ ജ്ഞാന പ്രക്രിയയ്ക്ക് പുറമേയുള്ള മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ ഈ മുകളിൽ പറഞ്ഞ 18 കാര്യങ്ങളാണ് ജ്ഞാനത്തിന്റെ വികാസത്തിന് വേണ്ടത്. ഇനി അല്ലാത്ത രീതികളൊക്കെയും അജ്ഞതയുടെ വിഭാഗത്തിലാണ് പെടുക.
ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മെറ്റീരിയൽ നോളജ് കൊണ്ട് എന്താ ഉണ്ടാവണത്? നമുക്ക് ആത്മീയതയില് ഒന്നും ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാതെ ഈ മൂല്യവത്തായ ഈ മനുഷ്യ ജന്മം നശിപ്പിക്കുക, വിഫലമാക്കുകയാണ് നമ്മൾ ചെയ്യണത് അല്ലെ. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തൻ എന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. ഇന്നിപ്പോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹം ഇതൊന്നും വിശ്വസിക്കണില്ല അല്ലേ. ഇപ്പോ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് അവരൊക്കെ എന്തും ചെയ്യും അല്ലെ. ക്രൈംസ് ഒക്കെ ഇപ്പൊ 4 ഇരട്ടിയായി മാറി പണ്ടത്തേതിലും. ടീനേജേഴ്സിന്റെ ഒക്കെ സൂയിസൈഡ് ഒക്കെ ധാരാളം ഉണ്ട് അല്ലെ. അതുപോലെ ഡൈവോഴ്സ്, അബോർഷൻ, ഇതൊന്നും വേദങ്ങളിലുള്ള വാക്കുകളേ അല്ല. വിവാഹത്തിന് മുമ്പ് പ്രഗ്നൻസി അല്ലെ. ആധ്യാത്മിക ജ്ഞാനമില്ലായ്മ കൊണ്ടാണ് ഇതൊക്കെ. ഡിപ്രഷൻ എല്ലാവർക്കും അതെ. കൂടുതൽ മോശമായ അവസ്ഥയിലേക്കാണ് ഇന്നത്തെ സമൂഹം പോകുന്നത്. എന്താ കാരണം? ആധ്യാത്മിക ജ്ഞാനമില്ലായ്മ. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്പോ ഈ ആത്മീയത ഇല്ലാതെ വരുമ്പോ ഈ സമൂഹത്തിലെ കുറ്റങ്ങളാണ് അല്ലെ, തെറ്റുകുറ്റങ്ങളാണ് എല്ലാം സംഭവിക്കുന്നത്. ചെറുപ്പക്കാരൊക്കെ വഴി തെറ്റി ഒക്കെ പോകുന്നു അല്ലെ. എവിടെയും വഴക്കും എല്ലാം. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകമെന്ന് ആരും ഓർക്കുന്നില്ല അല്ലെ. ഈ നമ്മുടെ ഈ ബ്രഹ്മാണ്ടം, ഈ ഭൂലോകം എന്ന് പറയുന്നത് വളരെ ചെറുതാ. ഭഗവാന്റെ ഓരോ ശ്വാസനിശ്വാസങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. ആധ്യാത്മിക ബഹിരാകാശം അല്ലെ, ആധ്യാത്മിക ലോകങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭൗതിക ലോകം വളരെ കണികമായിട്ടുള്ള, വളരെ ചെറുതാണ്, വളരെ പരിമിതമായതാണ്. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത ഗ്രഹ സമുച്ചയങ്ങളുമുണ്ട്. ഒരുപാടുണ്ട് അല്ലെ. നമ്മൾ അതില് ഒരു ലോകത്തില്, നമ്മളൊരു ഭൂമി ഉൾക്കൊള്ളുന്ന ഒരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മള്. വളരെ ചെറിയ ബ്രഹ്മാണ്ടമാണ് നമ്മുടെ. പരമപ്രഭുവിന്റെ സൂക്ഷ്മ അംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിൽ നിന്ന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളാൽ പീഡിതരാവുകയും ചെയ്യുന്നു. ഇപ്പോ നമ്മള് ഭഗവത് അംശമാണ് അല്ലെ, ഭഗവാന്റെ ഒരു ഭാഗമാണ് നമ്മള്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണേ? ഭഗവത് സേവനത്തിന് പോകുന്നതിന് പകരം ഈ ഭൗതികതയെ ആധിപത്യം സ്ഥാപിക്കാനാ ശ്രമിക്കണേ. അത് നമുക്ക് യാതനകളും ക്ലേശങ്ങളും തരും. 20-30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യ ആയുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലം എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോ അജ്ഞാന സംസ്കാരത്താൽ മൂഢരായവർ ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിനു വേണ്ടി ഈ ഗ്രഹത്തിനകത്തു തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ഇവിടെ തന്നെ പെർമനന്റ് ആണ് നമ്മൾ എന്ന് കരുതിയിട്ട് വളരെ കുറച്ചു കാലത്തേക്ക് ഇവിടേക്ക് വന്നിട്ടുള്ളവരാ നമ്മൾ അല്ലെ. ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. കലഹമാണ് എല്ലായിടത്തും. രാഷ്ട്രത്തിന്റെ 50%-ലധികം ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവെക്കപ്പെടുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. ഇപ്പോ ഓരോ രാജ്യത്തിനും അല്ലെ മിലിറ്ററി ഒക്കെ ഉണ്ട്, ഡിഫൻസ് അല്ലെ. അപ്പോ എന്തിനു വേണ്ടിയിട്ട്? എല്ലാവർക്കും സമാധാനം ഇല്ല അല്ലെ. ആരെപ്പോഴാണ് നമ്മളെ അറ്റാക്ക് ചെയ്യാന്ന് അറിഞ്ഞുകൂടാ. അതിനായിക്കൊണ്ട് നമ്മുടെ പകുതി ഊർജവും പകുതി അസറ്റും അതിനു വേണ്ടിയിട്ടാണ് വിനിയോഗിക്കണ, പാഴായി പോണത്. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഭഗവത്ഗീതയിലും പറഞ്ഞു തരുന്നുണ്ട്. ഈശോപനിഷത്ത് ഈ സാമൂഹ്യ വ്യവസ്ഥിതിയെ കുറിച്ചൊക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ മന്ത്രത്തിൽ ധീര എന്നുള്ള വാക്കുണ്ട് അല്ലെ. ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാൻ എന്ന് സൂചിപ്പിക്കുന്നു.
മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ, അല്ലേ? ഇപ്പോ മായ ബാധിക്കാത്ത, മായ അതീതനായിട്ടുള്ള എന്ന് വെച്ചാൽ ഒരു ശുദ്ധ ഭക്തൻ തന്നെ, അല്ലെ? ബുദ്ധിമാനായിട്ടുള്ള, വിവേകിയായിട്ടുള്ള ഒരു ഭക്തനിൽ നിന്നാണ് നമ്മള് ജ്ഞാനം നേടേണ്ടത് എന്ന് ഈശോപനിഷത്ത് നമുക്ക് പറഞ്ഞു തരാണ്. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. ധീരൻ ഒരു ഭക്തൻ, പ്രിയഭക്തൻ, ഭഗവാന്റെ പ്രിയഭക്തനെ കുറിച്ച് നമ്മൾ ഈ ഭഗവത്ഗീത 12-ാം അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ആള്, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഒന്നിനു വേണ്ടിയും ആശിക്കില്ല, അല്ലെ? വിലപിക്കില്ല, ഭഗവാനെ മാത്രമാണ് ആഗ്രഹിക്കുള്ളൂ. പൂർണ്ണമായിട്ടുള്ള ആത്മീയ ജ്ഞാനം സമ്പാദിച്ച ആളാണ്. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അയാൾ എന്താ മനസ്സിലാക്കണത്? തന്റെ വ്യക്തിത്വത്തിൽ നിന്ന് അന്യമാണ് ശരീരവും മനസ്സും, അല്ലെ? ആത്മാവിൽ നിന്ന് ഭിന്നമാണ്. ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണ്. ഈ ഭൗതിക സമ്പർക്കത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കർമ്മഫലമായിട്ടാണ് നമ്മൾക്ക് ഓരോ ശരീരവും മനസ്സും ഒക്കെ ലഭിക്കുന്നത്. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധനങ്ങളാണ്. ഈ ഭൗതിക ശരീരം അതുപോലെ മനസ്സ്, ഈ മനസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ കർമ്മഫലങ്ങളൊക്കെ കൂടി സഞ്ചിതമായിട്ട് കൊണ്ടുവന്നിരിക്കുക, സഞ്ചിത കർമ്മഫലങ്ങള്. അങ്ങനെ അത് രണ്ടും ആത്മീയ സത്തയ്ക്ക്, അതായത് ആത്മാവിന് ബന്ധനങ്ങളായി തീരും. ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങൾ ഉള്ളത്. നമ്മുടെ സ്വധാമം ഏതാണ്? ഭഗവത് ധാമമാണ്, അല്ലെ? ഇവിടെ നമ്മൾ ടെമ്പററി ആയിട്ട് വരാൻ നിർബന്ധിതരായിരിക്കേണ്ടതാണ്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. ഈ ഭൗതിക ലോകത്തില് ഒന്നും ശാശ്വതമല്ല, ഒക്കെ ജഡവസ്തുവിനെ തുല്യമാണ്. ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങളുണ്ട്, ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവത് അംശം, ഭഗവത് ചൈതന്യം. അപ്പോ ആ സ്ഫുലിംഗങ്ങള് ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്തിട്ടാണ് അതിന് ജീവനുള്ളതായിട്ട് കാണപ്പെടുന്നത്. പരമോത്തമ സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്, അല്ലെ? ഈ ലോകത്തിന് തന്നെ ജീവൻ കൊടുക്കുന്നത് ഈ ജീവാത്മാക്കള്, ഈ ജീവികളാണ്, അല്ലെ? എന്താ പറയാ, പലതരത്തിലുള്ള 54 ലക്ഷം തരത്തിലുള്ള ജീവികള്. ഉന്നത അധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. ഇപ്പൊ ഉന്നതാധികാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മീയ ആചാര്യന്മാരിൽ നിന്നൊക്കെ ഈ വസ്തുതകള്, ഭഗവാനെ കുറിച്ചും ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചും, നമ്മൾ ആരാണ്, നമ്മളെ ആത്മാവാണ്, അനശ്വരനായിട്ടുള്ള ആത്മാവാണ് ഞാൻ എന്നൊക്കെ മനസ്സിലാക്കി നിയാമക തത്വങ്ങൾ അനുവർത്തിച്ചു വരുന്ന ഒരു ധീരൻ ഈ സമ്പൂർണ്ണ ജ്ഞാനം, ഭഗവാനെ കുറിച്ചും ഭൗതികതയെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും ഒക്കെ ഉള്ള ജ്ഞാനത്തെ സാക്ഷാത്കരിച്ചവനാണ് ധീരൻ. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതുണ്ട്, അല്ലെ? നമ്മൾ ഭക്തി സാധനയിലേക്ക് വരുമ്പോ ഒരു ആചാര്യന്റെ ശിക്ഷണത്തിലായാല് അത് ശ്രേഷ്ഠമാണ്. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവന് ഒരു ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. എങ്ങനെ ഒരു ധീരനാവാൻ പറ്റും? ഭഗവാന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ, ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്ന ഭാവത്തില്, അത് ആത്മീയ ഗുരു ആണ്, അല്ലെ? പ്രതിനിധിയാണ്, ഭഗവാന്റെ പ്രതിനിധിയാണ് ആത്മീയ ഗുരു. അങ്ങനെ ആ ഭഗവാന്റെ സന്ദേശം ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിക്കണം നമ്മള്. അപ്പോഴാണ് ഒരുവൻ ധീരനായി തീരാൻ സാധിക്കുള്ളൂ. ഒരുവന് യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനുമായിരിക്കണം. ഒരു ഗുരു എങ്ങനെയാവണം, ശിഷ്യൻ എങ്ങനെയാവണം, അതിന് ഉദാഹരണമാണ് അർജുനനും കൃഷ്ണനും. ഇതാണ് ധീരനിൽ, അതായത് അസ്വസ്ഥതയില്ലാത്തവനിൽ നിന്ന് ജ്ഞാനം അഭ്യസിക്കുന്ന രീതി. അപ്പോ എല്ലാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാ? ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന്, ധീരനിൽ നിന്ന്.
ഒരു ധീരന് ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവനെ പിന്നെ അധീരൻ എന്ന് പറയാം. ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു അധീരന് ഒരു ലീഡർ ആവാനൊന്നും സാധിക്കില്ല, പ്രീച്ച് ചെയ്യാനൊന്നും സാധിക്കില്ല. അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. അപ്പോ നമ്മൾ എന്ത് വേണം? യഥാർത്ഥ ജ്ഞാനം കൈവരണം എന്നുണ്ടെങ്കിൽ ഒരു ആത്മീയ ഗുരുവിന്റെ ശിക്ഷണത്തിൽ വരണം. അതാണ് ഇവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. അടുത്ത സ്ലൈഡ് എടുത്തോട്ടെ കേട്ടോ. അപ്പൊ വിധിവിധാനത്തിലുള്ള ഒരു വിദ്യ അല്ലെങ്കിൽ ജ്ഞാനം എവിടുന്ന കിട്ടുക? ആത്മീയ ആചാര്യനിൽ നിന്നാണ് ലഭിക്കുക എന്ന് പറഞ്ഞു. ഭൗതികവും ആധ്യാത്മികവുമായ ജ്ഞാനത്തെ കുറിച്ചാണ് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ 10ാമത്തെ മന്ത്രത്തില് വിദ്യയും അവിദ്യയും വേർതിരിച്ചറിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിദ്യയെയും വിദ്യാരൂപത്തിൽ തന്നെ മനസ്സിലാക്കണം നമ്മള്. ഉദാഹരണത്തിന് ഇപ്പൊ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട് അല്ലെ, ഗാഡ്ജറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മള് ആത്മീയ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാല് അത് നല്ലതാണ് അല്ലെ, അത് ജ്ഞാനം തരുന്നതാണ്. അതല്ലാതെ നമ്മൾ ഉപയോഗിച്ചാലോ അജ്ഞാനമായിരിക്കും ഫലം. മന്ത്രം 11. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. എന്നാണ്. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. പറയുന്നത് അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമാണ് കാണുന്നുണ്ടോ സ്ക്രീൻ? ഇല്ല അല്ലേ? മന്ത്രം 11 ഉപനിഷത്ത് അത്രയും കാണുന്നുണ്ടോ? ഉണ്ട്. മന്ത്രം 11 കാണുന്നു. എനിക്ക് കാണുന്നില്ല.
ഹരികൃഷ്ണ ഇപ്പൊ കാണുന്നുണ്ടോ? ഈശോപനിഷത്ത് മന്ത്രം 11 ഇത്രേ കാണുന്നുള്ളൂ, അനങ്ങുന്നില്ല പിന്നെ സ്ക്രീൻ. ഇപ്പൊ കാണാമോ? ഈശോപനിഷത്ത് മന്ത്രം 11. ഇപ്പൊ വന്ന് വിദ്യാം ചാവിദ്യാം ചയസ്തദ്വേദോഭയം സഹ വിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. അപ്പോ അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. മരണത്തിനെ ആർക്കും ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെ? ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകുവാനോ മരിക്കാനോ ആശിക്കുന്നില്ല. പക്ഷേ അതൊക്കെ വരുമല്ലേ? ജന്മ മൃത്യു ജരാവ്യാധി ഇതൊക്കെ വന്നേ പറ്റൂ. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹിരണ്യകശിപു തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അല്ലെ? ഹിരണ്യകശിപു എത്രയോ 60,000 വർഷം തപസ്യ ചെയ്തു, ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. എന്താ ചോദിച്ചേ? എനിക്ക് മരണം ഉണ്ടാവരുതെന്ന്. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്കത് നൽകാൻ പറ്റില്ല, കാരണം എനിക്ക് പോലും മരണം ഉണ്ട് എന്ന്. 8:17 ഭഗവത്ഗീത എന്താ പറയണേ? ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. അവരുടെ ആയുഷ്കാലം, അല്ലെ? ബ്രഹ്മാവിന്റെ ആയുസ്സൊക്കെ എത്രയോ കോടികൾ വർഷങ്ങളാ, അല്ലെ? നമ്മള് അവിടെ കണക്കൊക്കെ പഠിച്ചതാണ്. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തൻ അല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കൈക്കലാക്കി. അല്ലെ? എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകി. എങ്കിലും അർദ്ധസിംഹവും അർദ്ധനരനുമായുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ അയാൾ വധിക്കപ്പെട്ടു. അല്ലെ? എന്തൊക്കെ ചോദിച്ചിട്ടും ഒരു സെക്കൻഡ് ഭഗവാന് വേണ്ടി വന്നുള്ളൂ ഹിരണ്യകശിപുവിനെ വധിക്കാൻ. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്തു നേടാനാവും? നമ്മളൊക്കെ, അല്ലെ? ഇത്രയും ശക്തനായിട്ടുള്ള ഹിരണ്യകശിപുവിന് ആയുസ് നീട്ടി കിട്ടിയില്ല. പിന്നെയുണ്ടോ നമുക്കൊക്കെ? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ്, അല്ലെ? ഭഗവത് സന്നിധിയിലേക്ക് നമുക്ക് തിരിച്ചെത്തണം. അതിന്റെ പ്രക്രിയ എന്താണ്? ജ്ഞാനത്തിന്റെ ജ്ഞാനം സമ്പാദിക്കുക, ആത്മസാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ്. അതിന്റെ വിഭിന്ന ശാഖകൾ നോക്കുകയാണെങ്കിൽ ഉപനിഷത്തുക്കള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, അതൊക്കെ വൈദിക ശാസ്ത്രങ്ങള്, ഇതൊക്കെയും നമ്മൾ പഠിക്കേണ്ടതാണ്. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയുള്ളൂ. ഒരു മത്സ്യത്തിനെ പിടിച്ച് കരക്കി ഇട്ട പോലെയാണ്, അല്ലെ? നമ്മളിപ്പോ എപ്പോഴും വ്യാകുലതയാണ് ഉണ്ടാവുക. കാരണം എന്താ? ഇത് നമ്മളുടെ ലോകമല്ല, നമ്മളുടെ സ്വധാമം വേറെയാ, അല്ലെ? കൃഷ്ണലോകമാണ്. അവിടെ എത്തിയാൽ മാത്രമാണ് ഒരാൾക്ക് സന്തുഷ്ടനാവാൻ സാധിക്കുള്ളൂ, അല്ലെ? ആത്മീയ സത്തയാണ് നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത്, ആത്മീയമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഭൗതികതയില് അതിന് സുഖം, സമാധാനം ഒന്നും ഉണ്ടാവില്ല. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. നമ്മൾക്ക് ഈ സന്ദേശം തരാനായിട്ട്, ഈ നിർദ്ദേശം നമുക്ക് തരാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ആധ്യാത്മിക ലോകത്തിൽ നിന്ന് വിശ്വസ്ത സേവകരെ അയക്കും ഭഗവാൻ. ചിലപ്പോഴോ സ്വയം ഭഗവാൻ എത്തുകയും ചെയ്യും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മേക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. ഇപ്പൊ ഭഗവാന്റെ സന്തതികളാണല്ലേ എല്ലാ ജീവജാലങ്ങളും. അതുകൊണ്ട് ഭഗവാന്റെ അംശമാണ്, ഭാഗമാണ്. അതുകൊണ്ട് ഈ ഭൗതികതയിൽ നമ്മൾ ഇങ്ങനെ നിരന്തരം ക്ലേശിക്കുന്നത് കാണുമ്പോൾ ഭഗവാന് ആണ് ഏറ്റവും കൂടുതൽ ദുഃഖം നമ്മളെക്കാളും.
ഇപ്പൊ നമ്മളുടെ മാതാപിതാക്കൾക്കൊക്കെ നമ്മൾ ക്ലേശിക്കണം എന്ന് ഇല്ല, ദുഃഖാണ് അല്ലെ. അതുപോലെ ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഇപ്പൊ ഈ മനുഷ്യജന്മം കിട്ടിയേക്കണത് എന്തിനാ? അതിന്റെ പ്രാധാന്യം, അതിന്റെ ലക്ഷ്യം നമ്മൾ അറിഞ്ഞ് പ്രവർത്തിക്കണം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു അല്ലെ. നരന്മാരിലെ അധമനായിട്ടുള്ള ആൾക്കാരാണ് ഈ മനുഷ്യജന്മം ശ്രേഷ്ഠതമമായിട്ടുള്ള ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് പോലും ഭഗവാനെ അറിയാൻ ശ്രമിക്കാതെ ഈ പാഴാക്കി കളയുന്നത് ഈ ജന്മം. അവര് നരാധമനാണ്. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. ഈ ജനന മരണത്തിൽ പെട്ട് ഉഴലുന്നത് എന്താ? ഇന്ദ്രിയ സുഖപൂർത്തി മാത്രമാണ് അവരുടെ ലക്ഷ്യമാവണത്. ആ ജ്ഞാനം മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇവിടുന്ന് മോചനമില്ല. ഈ ഭവസാഗരത്തിൽ കിടന്ന് ഇങ്ങനെ മുങ്ങിത്താഴും. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പൊ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് ആ ജീവസത്തയ്ക്ക് പിന്നെ ജനിക്കണ്ട, മരിക്കണ്ട. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. ഇപ്പോ ഈ ഓരോ നിയമങ്ങൾ നമ്മളെ നമുക്ക് എപ്പോഴും ഓരോ ക്ലേശങ്ങളും നമ്മളെ പാഠം പഠിപ്പിക്കാനാ. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് തെറ്റുകളിലേക്ക് പോകാതിരിക്കണം. പക്ഷെ മായയാണ് നമ്മളെ ഭരിക്കണതേ. അപ്പൊ മായാശക്തിയുടെ സൗന്ദര്യത്താലെ വശീകരിക്കപ്പെടുകയാണ് നമ്മൾ. അതിലേക്ക് മായാമോഹിതരായി പോവുകയാണ്. അപ്പോഴെന്താ? ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കണം. അനിയന്ത്രിതമായ ഇന്ദ്രിയ ആസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. ഇന്ദ്രിയ ആസ്വാദനം കുറച്ചൊക്കെ ആവാം അല്ലെ. നിയന്ത്രിത ജീവിതം വേണം എന്നാണ് നമ്മുടെ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആണ് വേണ്ടത്. അല്ലെങ്കിൽ അജ്ഞതയിലേക്കും മരണത്തിലേക്കുമാണ് നമ്മൾ എത്തുക. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. ഇപ്പോ ആത്മീയ രൂപത്തിലും ഈ ജീവസത്തയ്ക്ക് ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെയുള്ള പ്രവർത്തനങ്ങളല്ല, ഇതിന്റെ വിപരീത പ്രവർത്തനങ്ങൾ അന്നേരം ഉണ്ടാവുക. ആത്മീയതയിൽ നമ്മൾ എത്തുമ്പോൾ രോഗഗ്രസ്തമായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടുകൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഈ ഭൗതികതയിലുള്ളപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ രോഗാവസ്ഥയിലാ. അങ്ങനെ വരുമ്പോഴാണ് ഭൗതിക ആവരണത്തോടുകൂടി ഭൗതിക പ്രവർത്തനങ്ങളില് വ്യാപൃതരാവണത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയ ആസ്വാദനമാവരുത് അല്ലെ. മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്? ആത്മീയ പുരോഗതി നേടുക അല്ലെ. ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകുക, പരമപദപ്രാപ്തി ഉണ്ടാക്കുക. അതൊക്കെയാണ് ലക്ഷ്യം. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അജ്ഞാനം കൊണ്ടാണ് അല്ലെ നമ്മൾ അങ്ങനെയൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഭഗവാനെ കുറിച്ചോ നമ്മുടെ ജീവാത്മാവിനെ കുറിച്ചോ ഭൗതിക പ്രകൃതിയുമായുള്ള ബന്ധത്തെക്കുറിച്ചോ ഒന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ വീണ്ടും വീണ്ടും മരിക്കണു, ജനിക്കണു, അങ്ങനെ ഇവിടെ ഉഴലുകയാണ് നമ്മള്. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണനയുടെയും ഫലമാണിത്. അപ്പൊ ആത്മീയ ജ്ഞാനം അജ്ഞത കാരണമാണ് അവര് പലതും ഇങ്ങനെ വിലപിക്കണത് അല്ലെ. അതിനൊന്നും ഒരു അർത്ഥമില്ല. ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുത് എന്ന് താക്കീത് ചെയ്യുന്നു. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നരകത്തിൽ, അത് നമ്മൾ കണ്ടതാ. മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിനു വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. എങ്ങനെയാ മരണത്തിന്റെ പിടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് സ്വതന്ത്രനാവുക? ജനിക്കരുത് അല്ലെ. ജനിച്ചാൽ മരണമുണ്ട്. അപ്പൊ ജനിക്കാതിരിക്കണം. ഇനി ഭഗവാനില് നമുക്ക് എത്താൻ പറ്റണം. അപ്പൊ ജന്മം ഉണ്ടാവില്ല. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു അല്ലെ. അപ്പൊ ധർമ്മം എങ്ങനെയാണ് അവര് ധാർമ്മികമായിട്ട് പണം സമ്പാദിക്കാം അല്ലെ. കാമം ഒക്കെ ധാർമ്മികമായിട്ട് ആവാം. പക്ഷെ ഇന്നത്തെ ജനങ്ങള് അധാർമികമായിട്ടാണ് അർത്ഥവും കാമവും ഒക്കെ നേടുന്നത്.
മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. നമ്മൾ പറഞ്ഞു അല്ലെ, കർമ്മകാണ്ഡത്തിലുള്ള യാഗയജ്ഞാദികളൊക്കെ സ്വർഗ ലോകപ്രാപ്തിക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കർമ്മികൾക്ക് അറിഞ്ഞുകൂടാ, യഥാർത്ഥ ലക്ഷ്യം അറിയില്ല അല്ലെ. അവര് ഇവിടെ കുറെ ഐശ്വര്യങ്ങള് നേട്ടങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ സ്വർഗലോക പ്രാപ്തി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് കർമ്മകാണ്ഡത്തില് പ്രതിപാദിച്ച പോലെയുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യും. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. അവിദ്യ വളർത്തല് അതല്ല ഈ ജീവിതത്തിന്റെ ലക്ഷ്യമാവേണ്ടത്. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. ശ്രീമദ് ഭാഗവതവും പറയുന്നുണ്ട് അല്ലെ, ആ പരമസത്യത്തിനെ സമ്പൂർണമായിട്ട് അറിയണം, അതിനായിട്ട് ഈ ജീവിതം ഉപയോഗിക്കുക. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കപ്പെടുന്നു. നമ്മൾ മുമ്പും പഠിച്ചതല്ലേ, ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ. വിദ്യാസംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നു. തസ്മാദേകേന മനസാ ഭഗവാൻ സത്വദമ്പതി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യത എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. ജ്ഞാനം ആർജിക്കണതിനെ പറ്റിയിട്ട് പറയണതാണ്. അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ ശ്രേയസ്സിന് നമ്മൾ എന്താ ചെയ്യേണ്ടു? ഏകമനസ്കനായിട്ട് ഭക്തരക്ഷകനായിട്ടുള്ള ആ ഭഗവാനെ ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക ഒക്കെ ചെയ്യേണ്ടതാണ്. ഹരേ കൃഷ്ണ. എന്താ നമ്മൾ പറയണേ? ധനത്തോട് ആസക്തിയുള്ള ആളെ ഹിരണ്യകശിപു എന്ന് പറയും അല്ലെ. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, കശിപു എന്ന് പറഞ്ഞാൽ മെത്ത. ഹിരണ്യകശിപു. ജഡപദാർത്ഥങ്ങളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടരുത് അല്ലെ. ആത്മാവാണ് നമ്മള്. ബുദ്ധിമാൻ ആധ്യാത്മികതയിലേക്ക് വരും. ബുദ്ധിയുള്ളവര് അങ്ങനെയാ ചെയ്യുക. ഭഗവാന്റെ അന്തരംഗ ശക്തിയെ പ്രാപിക്കും, ബഹിരംഗ ശക്തിയിലേക്ക് പോവില്ല അല്ലെ. തടസ്ഥ ശക്തിയായിട്ടുള്ള ജീവാത്മാവ്. ഭൗതികമായ അറിവിനെ ആത്മീയ അറിവാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഈ ഭൗതികതയുണ്ടല്ലോ, അത് നമുക്ക് അമരത്വം തരുന്നതല്ല അല്ലെ. നമുക്ക് വീണ്ടും വീണ്ടും ജനിമൃതികളിലേക്ക് പോകേണ്ടതായിട്ട് വരും. എന്തിനു മാത്രമേ പറ്റുള്ളൂ? കൃഷ്ണാവബോധത്തിന് മാത്രമേ നമുക്ക് അമരത്വം തരാൻ സാധിക്കുള്ളൂ. പിന്നെ ജനിമൃതി ഉണ്ടാവില്ല. അങ്ങനെ കൃഷ്ണാവബോധത്തില് ഉറച്ചു നിന്ന് ഭഗവത് സേവന നിരതനായ ഒരാൾക്ക് പിന്നീട് ജനിക്കേണ്ടതായിട്ട് വരില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. പത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. എഴുതിയിട്ടുണ്ടോ? ഇന്ന് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ലായിരുന്നു 10ന്റെ, അപ്പൊ ലേറ്റ് ആയിട്ടാ ഇട്ടത്. അതെയോ? 11ന്റെ എഴുതിയിട്ടുണ്ടോ? മാതാജി മന്ത്രം 10 വിശദമാക്കുക. അത് വിവർത്തനം. ജ്ഞാനസംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ഭഗവത്ഗീത 13:8-12 പറയുന്നത് എന്താണ്? ആ 18 തത്വങ്ങള് അത് എഴുതണം നോക്കിയിട്ട്. ടെക്സ്റ്റിലും ഉണ്ട്, അല്ലെങ്കിൽ സ്ലൈഡിലും ഉണ്ട്. പിന്നെ ഈ മന്ത്രത്തിൽ ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ എന്തെല്ലാം? ജന്മ, മൃത്യു, ജരാ, വ്യാധി അല്ലേ? ഈ മന്ത്രത്തിൽ ആരിൽ നിന്ന് വിദ്യ നേടണം എന്ന് പറയുന്നു? ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാൻ. അതെ. ആരെയാണ് ധീരൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അത് പൂർണ്ണമായ ആത്മീയജ്ഞാനം നേടാത്തവര് ധീരരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അതെഴുതണോ
വേറൊന്നും മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത അതും എഴുതാം. വലിയ ആൻസർ ആവശ്യപ്പെട്ട മുഴുവനും എഴുതാം കേട്ടോ. വേറെ ഒരെണ്ണം തന്നിട്ടുണ്ടല്ലോ. വേറെ ധീരന്റെ തന്നിട്ടുണ്ട്. അത് രണ്ടിലേതെങ്കിലും ഒന്ന് എഴുതിയാ മതി അല്ലേ? പിന്നെ ആരെയാണ് ധീരൻ എന്നത്? എങ്ങനെയുള്ളവന് പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. അത് ഒരു അധീരന് അല്ലെങ്കിൽ ധീരൻ ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവൻ ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. ഇനി 11 വിഷ്ണുപ്രായ വായിച്ചോ. 11ാമത്തെ മന്ത്രം അത് എഴുതിയിട്ടില്ല മാതാജി, രണ്ടും എഴുതിയില്ലായിരുന്നു. 11ാം മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ കഴിയൂ. അതെ, അത് തന്നെയാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നത്? രണ്ടിനും ആ ആൻസർ തന്നെ. അതെ, വിദ്യയും അവിദ്യയും വേർതിരിച്ച് അറിയുക തന്നെ വേണം അല്ലെ? അവിദ്യയെയും വിദ്യാരൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അതാണ് അടുത്തത്. 3. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്നും പഠിക്കണം? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അതെ, ശരി. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോൾ? ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല തന്റെ ആത്മീയ ഗേഹത്തിൽ എത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയുള്ളൂ. അതെ, ആത്മീയ ഗേഹത്തിൽ, അതാണ് നമ്മുടെ പെർമനന്റ് റെസിഡൻസ്. അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. അടുത്തത് 5. ഭൗതികതയിൽ നാം നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ഖേദിക്കുന്നത് എന്തുകൊണ്ട്? എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശങ്ങളും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മേക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. അതെ, ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ആത്മീയജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അതെ. 7. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്തിലേക്കുള്ള പാതയാണ്? അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അതെ. 8. ശ്രീ ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന ഒരു പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അരുത്. മരണത്തിലേക്ക് നയിക്കുന്ന പാതയല്ല നമ്മൾ പിന്തുടരേണ്ടത് അല്ലെ? ആത്മീയ പാതയിലാണ് നമ്മൾ വരേണ്ടത് എന്ന് ഈശോപനിഷത്ത് നമുക്ക് താക്കീത് തരും. 9. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ധർമ്മത്തിന്റെ പന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ശരിയല്ലേ മാതാജി? അതെ, അതെ. 11. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെ? 18 തത്വങ്ങൾ നമ്മൾ ഈ വായിച്ച ഭഗവത്ഗീതയിലെ 18 തത്വങ്ങൾ പാലിച്ച് ജ്ഞാനവും വൈരാഗ്യവും കൈവന്ന വിശാല മനസ്കനായ ഒരു വ്യക്തിയിൽ നിരപേക്ഷ സത്യം സാക്ഷാത്കരിക്കപ്പെടുന്നു. അതെ. 12. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെ? അത് വിദ്യാസംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1:2-14 തസ്മാത് അത് അതിന്റെ ഇത് വിവർത്തനം എഴുതിയ പോരെ? അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രമിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. ഹരേ കൃഷ്ണ മാതാജി, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വാല്യൂ ചെയ്യാം. എല്ലാവരും എടുക്കൂ, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോളൂ. ഒന്നാമത്തെ ആൻസർ എഴുതിയത് എടുക്കൂ. ഒന്നാമത്തെ, ധ്യാനമന്ത്രത്തിലെ ഭഗവാന്റെ സമ്പൂർണതയെ പറ്റി പറയുന്നത് എന്താണ് എന്നാണ്. ഭഗവാൻ പരമ
ദിവ്യോത്തമ പുരുഷനാണ് അല്ലെ, സമ്പൂർണനാണ്. എല്ലാവരും അവനവന്റെ വാക്കുകളിൽ എഴുതിയാലും മതി. ഇപ്പൊ ഈ എന്താ പറയാ, എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇവിടെ ഉള്ളതൊക്കെ അല്ലെ. ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചവയെല്ലാം പരിപൂർണങ്ങളായിരിക്കും അല്ലെ. ഭഗവാന്റെ ഇനിയിപ്പോ ഭഗവാൻ ഒരു പൂർണ്ണത്തിൽ നിന്ന് വേറെ പൂർണ്ണം ഉണ്ടായാൽ അത് ഇല്ലാണ്ടാവില്ല അല്ലെ. ആ ഭഗവാൻ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ വന്നാലും അവശേഷിക്കുന്നത് എന്താ? ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുകയും ചെയ്യും. അതാണ് ധ്യാന മന്ത്രത്തില് ഭഗവാന്റെ സമ്പൂർണതയെ പറ്റി പറയണത്. ഭഗവാന്റെ സമ്പൂർണതയ്ക്ക് ഒരിക്കലും കോട്ടം വരണില്ല അല്ലെ. എത്ര പൂർണ്ണങ്ങൾ അതിൽ നിന്ന് വന്നാലും ഭഗവാൻ സമ്പൂർണനായി നിലകൊള്ളുന്നു. അപ്പൊ അതുപോലെയൊക്കെ എല്ലാവരും സ്വന്തം വാക്കുകളിൽ എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ട് മാതാജി. അപ്പൊ 2 മാർക്ക് ഉണ്ടാവും. 2 മാർക്ക്. അടുത്തത് മന്ത്രം 1 വിശദമാക്കൂ. മന്ത്രം 1 വിശദമാക്കുക എന്നാണ്. അപ്പൊ ഇവിടെയുള്ള എല്ലാം, പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ചരമായതും അചരമായതും എല്ലാം, എല്ലാത്തിന്റെയും ഉടമ ആരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാം ഭഗവാന്റെ കൺട്രോളിലാ. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമുക്ക് അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം അപഹരിക്കരുത്, ആശിക്കരുത്. അതന്നെ. അപ്പൊ അത് കൃത്യമായിട്ട് സ്വന്തം വാക്കുകളിൽ എഴുതിയാലും മതി. അതിന് 2 മാർക്ക് കിട്ടും. കുറച്ച് എഴുതിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ 1 മാർക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെന്താ, മന്ത്രം 4ന്റെ സാരാംശം എന്താ എഴുതിയിരിക്കണത്? ഭഗവാൻ ഉദാമസ്ഥനാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റുള്ളവരെയൊക്കെ അതിക്രമിക്കാൻ കഴിവുള്ളവനാണ്, ശക്തിമാന്മാരായ ദേവന്മാരെ പോലും അവർക്ക് പോലും അപ്രാപ്യനാണ്. ദേവന്മാർക്ക് പോലും അപ്രാപ്യൻ. മഹത്വപൂർണനാണ് അല്ലേ. അപ്പൊ അത് അങ്ങനെ എല്ലാ പോയിന്റും എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 2 മാർക്ക് കേട്ടോ. അല്ലെങ്കിൽ മാർക്ക് കുറച്ചോളൂ. മന്ത്രം 6ന്റെ വിശദീകരണം ചോദിക്കുമ്പോഴോ? ഒരുവൻ ഭഗവാനെ എല്ലായിടത്തും ദർശിക്കുന്നു, എല്ലാം ഭഗവാന്റെ അംശങ്ങളായി കണക്കാക്കുന്നു. അങ്ങനെയുള്ള ഒരുവന് ഒന്നിനോടും വെറുപ്പ് തോന്നുന്നില്ല. അതെ, എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ കാണാൻ ശ്രമിക്കണം അല്ലെ. ഭഗവാനെ വേറിട്ടിട്ട് ഒന്നുമില്ല ഇവിടെ എന്നറിയണം. അങ്ങനെ വരുമ്പോ നമുക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കില്ല, ഒന്നിനോടും വെറുപ്പുണ്ടാവില്ല. അതാണ് 4ാമത്തെ ചോദ്യം. 5ാമത്തെ ചോദ്യം, മന്ത്രം 9ലെ നിർദ്ദേശം എന്താണ്? അജ്ഞതയിൽ ഒരുവൻ കർമ്മം വ്യാപരിപ്പിക്കുമ്പോൾ അയാൾ തമോ നിബിഡമായ ലോകത്തിലേക്ക് എത്തുന്നു. മിഥ്യാജ്ഞാനത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപരിപ്പിക്കുമ്പോൾ അതിൽ മോശമായ തലത്തിലേക്ക് എത്തിച്ചേരുന്നു. അതിലും മോശം അജ്ഞാനം കൊണ്ട് പ്രവൃത്തി ചെയ്യുമ്പോ അന്ധകാര ലോകത്തിലേക്ക് എത്തണു. എന്നാ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ, അല്ലെങ്കിൽ ഈ ശരിയായ ജ്ഞാനം ആർജിക്കാതെ ഞാൻ ജ്ഞാനിയാണെന്ന് നടിച്ചിട്ട് പ്രവൃത്തി ചെയ്യുന്നവരെ വളരെ മോശമായിട്ടുള്ള ഗതിയാണ് അവർക്ക് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ മാർക്കൊക്കെ ചെയ്തോളൂ, ടോട്ടൽ ചെയ്തോളൂ. മാർക്ക് കളക്ട് ചെയ്തോളൂ മാതാജി. മാർക്ക് കളക്ട് ചെയ്തോളൂ മാതാജി. ഞാൻ എന്റെ മാർക്ക് പറഞ്ഞിട്ടൊന്ന് ലെഫ്റ്റ് ആയിക്കോട്ടെ. രജനിയാണ്.